എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മോത്തിച്ചൂർ ലഡുവിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കിയെടുക്കാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. പൂന്തിക്കുള്ള മാവ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് 1/2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പൂന്തിക്കുള്ള മാവ് എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമ്മളിത് അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ലൂസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഓറഞ്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നും കൂടി ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് മാവിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ബൂന്തി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്ത് ചൂടായതിനു ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ഓട്ടരിപ്പ പാത്രത്തിലേക്കാണ് നമ്മുടെ റെഡിയാക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് നെയ്യ് ചൂടായി വന്നതിന് ശേഷമാണ് അതിലേക്ക് നെയ്യിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ ഒറ്റിയുണ്ടാവും. നടുവിൽ ഇതായിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ എന്തെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ശരിയായി കിട്ടും. ഇനി ഇത് അഥവാ നേരായിട്ടില്ല കട്ട കുത്തി നിന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് പൊടിക്കാനുള്ളതൊന്ന് ചെറുതായിട്ട്. അപ്പോൾ ഇതുപോലെ ആയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്മിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പത്ത് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. വീഡിയോ ആയതുകൊണ്ട് എല്ലാതും കാണിക്കേണ്ടതുകൊണ്ട് തന്നെ ഇത്തിരി ലെങ്ത്ത് കൂടിയെന്നുള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇത് കുക്കായിട്ടുണ്ട്. നമുക്കിത് കോരിയിട്ട് മാറ്റാം. ഓരോ ബാച്ചാക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പൊരിച്ച് കോരിയെടുത്ത ബൂന്തിയാണ്. ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പൊടിച്ചു കൊടുക്കാം. ഇനി ലഡുവിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണ്. അതിനാവശ്യമായിട്ട് 1 കപ്പ് പഞ്ചസാര പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓറഞ്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. 4 ഏലക്ക കുത്തി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഓറഞ്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പിലേക്ക്, ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ നേരത്തെ പൊരിച്ചു കോരിയെടുത്ത ബൂന്തി. ഷുഗർ സിറപ്പ് ഇതുപോലെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഷുഗർ സിറപ്പ് ഈ ഒരു തിക്കിൽ വരുമ്പോൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ബൂന്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ നന്നായി കുറുകി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൈ വെച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചിട്ട് എല്ലാ കട്ടയും കുഴച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കുക. നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈൻ്റെ ഉള്ളിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ അതുപോലെ നെയ്യ് തടവി കൊടുത്തിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക. അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മോത്തിച്ചൂർ ലഡ്ഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡ്ഡു ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു ഡെക്കറേഷനായിട്ട് അതിൻ്റെ മുകളിൽ കാഷ്നട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ, അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നല്ല മധുരമൊക്കെ ആയതുകൊണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.